ഒരു വീഡിയോയിലേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കൊരു പ്ലംബിംഗ് പരിചയപ്പെടുത്തി തരികയാണ്. ഫ്ലഷ് ടാങ്കിന് പകരം ചെയ്ത വലിയൊരു ഐഡിയ ആണിത്. ഒരിക്കലും ഈ ഐഡിയ നിങ്ങൾ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ ഫ്ലഷ് ടാങ്ക് വെച്ച് മാത്രം നിങ്ങൾ ചെയ്യുക. ഫ്ലഷ് ടാങ്കിന് പകരമായിട്ട് ഒരു വാൽവ് വെച്ചിരിക്കുകയാണ്. ഡയറക്റ്റ് ടാങ്കിൽ നിന്ന് വരുന്ന ഒരു പൈപ്പ്, അത് 2 ഇഞ്ചിൻ്റെ പൈപ്പാണ് പുറത്തുനിന്ന് വരുന്നത്. ഉള്ളിലേക്ക് വരുമ്പോൾ 1.25 മാറ്റിയിട്ട് അതിലൊരു വാൽവ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വാൽവ് തുറക്കുമ്പോൾ ഫ്ലഷായി പോകും എന്നൊരു ഐഡിയ ആണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്, ഏത് പ്ലംബറായാലും. അപ്പോൾ ആ ഐഡിയ അവിടെ പാളിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ അത് ഓൺ ആക്കുമ്പോഴേക്കും പിന്നെ ക്ലോസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോഴേക്കും ഈ നമ്മുടെ ക്ലോസറ്റ് ഓവർഫ്ലോ ആയി പോവുകയാണ്. വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ഒരു പ്ലംബിങ്ങും ഇങ്ങനെ ഒരു ഐഡിയാസും നിങ്ങളൊരു വീട്ടിലും പ്രയോഗിക്കരുത്. അപ്പം ഫ്ലഷ് ടാങ്ക് വെച്ച് തന്നെ ചെയ്യുക, അതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. അതുകൊണ്ട് ഇതിപ്പം നമ്മൾ പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീട്ടുകാർ കംപ്ലയിൻറ്റ് വന്നുകൊണ്ട് നമ്മളിത് പൊളിച്ച് ഫ്ലഷ് ടാങ്ക് ആക്കി നമ്മൾ ക്ലോസറ്റ് തന്നെ ഇത് മൊത്തം മാറ്റുകയാണ്. കാരണം ഇവിടെ വരുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു പ്ലംബിങ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ ഒരു ഐഡിയ ഉപയോഗിക്കരുത്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. താങ്ക് യു.